ഹായ് ഫ്രണ്ട്സ്, ഇത് ബാറ്റ്സ്മാൻ്റെ കാറാണ്. നമ്മളിത് കാറ് പാർക്ക് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും നമ്മളെ കൂടെ നിൽക്കണം. പറ്റുമോ ഇല്ലയോ നോക്കാനാണ്. നിങ്ങൾക്കാരെങ്കിലും പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അയ്യോ അയ്യോ എൻ്റെ വെറുതെ റിവേഴ്സ് പോന്നു. ഞാൻ ഒന്നുകൂടെ ശ്രമിച്ചു നോക്കട്ടെ. വെയിറ്റ്. ഹായ്, ഇവിടെ സിഗ്നൽ കാണിക്കുന്നു. ഇതാണ് റോഡ്. നമുക്ക് ആ വഴി പോകാം. ഈ ഹാൻഡിൽ ചില സമയത്ത് തന്നെ തിരിഞ്ഞു വന്നു. ഗിയറിട്ട് പോകട്ടെ. കൊള്ളാം. പോട്ടെ, അങ്ങനെ പോട്ടെ. റൈറ്റ് എടുക്കൂ. റൈറ്റ്. ആലോചിച്ചിട്ട് മതി. പോട്ടെ.